ഹായ് ഡിയർ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഒരു ആൽബം സോങ്ങാണ് നിങ്ങൾക്ക് മുമ്പിലായിട്ട് പാടി കേൾപ്പിച്ച് തരുന്നത്. അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിചാരിക്കുന്നു. കുറേ നാളുകൾക്ക് ശേഷമാണ്. കഴിഞ്ഞ ദിവസം അങ്ങനെ ഞാനൊരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു തോന്നുന്നു അല്ലേ. ഇന്ന് ഞാനൊരു താരാട്ട് പാട്ടായിരുന്നു കേട്ടോ പാടാനായിട്ട് ആഗ്രഹിച്ചത്. ഞാൻ അങ്ങനെ നമ്മുടെ ലോങ് വീഡിയോ എന്ന് പറയുന്നത് പാട്ടാണ് കൂടുതലായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന പാട്ട് പാടാമെന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ കാണാതെ രാവിലെ ചോറും കറിയൊക്കെ വയ്ക്കുമ്പോൾ അടുക്കളയിൽ ഇരുന്നിട്ട് പാട്ടൊക്കെ ഇങ്ങനെ കേൾക്കും, കാണാതെ ഇങ്ങനെ പഠിക്കുകയാണ്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ സമയം കിട്ടുമ്പോഴാണ് ഞാൻ ഇങ്ങനെ പാടി അപ്ലോഡ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഒരു അമ്മയെ കുറിച്ചുള്ളൊരു സോങ് ആയിരുന്നു ഞാൻ പാടാനെന്ന് വിചാരിച്ചത്. പക്ഷേ ഈ ഒരു പാട്ട് കുറേ നാളായിട്ട്, ഇതൊരു ആൽബം സോങ്ങാണ്. കുറേ നാൾ, അതായത് എൻ്റെ കല്യാണത്തിന് മുമ്പ് എപ്പോഴും പാടിക്കൊണ്ട് നടന്നിരുന്നൊരു പാട്ടാണ് കേട്ടോ. ഇപ്പം ഞാനിത് യൂട്യൂബ് ചാനലിൽ സെർച്ച് ചെയ്തിട്ട് പകുതി മോള് മാത്രമേ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇന്നാണ് അത് മുഴുവനായിട്ട് ആ ഒരു പാട്ടിൻ്റെ വരിയൊക്കെ എനിക്ക് കാണാനായിട്ട് സാധിച്ചത് കേട്ടോ. അപ്പം ഞാൻ കാണാതെ പാടിക്കൊണ്ട് നടന്നത്. ഇപ്പോൾ വരിയൊക്കെ തെറ്റി. അപ്പോൾ ഇന്ന് എനിക്ക് ഇത് പാടി അപ്ലോഡ് ചെയ്യണം. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ നോട്ടിൽ എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ തുടങ്ങുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ കുഞ്ഞിതേ ഇവൾക്ക് എപ്പോഴും എൻ്റെ തോളിൽ കിടക്കണം, അല്ലെങ്കിൽ എൻ്റെ മടിയിൽ കയറി കിടക്കണം കേട്ടോ, അല്ലെങ്കിൽ ആവശ്യം കയറി എൻ്റെ കാലിലൊക്കെ വന്ന് കടിക്കുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. കുഞ്ഞിക്ക് വിശക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. അത് കാരണം ഇപ്പോൾ ഞാൻ കടയിൽ പോയിട്ട് പാലും ബിസ്ക്കറ്റൊക്കെ വാങ്ങിക്കൊണ്ട് വരാമെന്ന് കരുതിയാണ്. ചോറ് എല്ലാവരും കഴിച്ചായിരുന്നു. തുള്ളി കുഞ്ഞായതുകൊണ്ട് ഇത്തിരിയൊക്കെ കഴിക്കുള്ളൂ കേട്ടോ. ബാക്കി ചോറ് ഇതേ അവിടെ വെച്ചിരിക്കുകയാണ് കേട്ടോ പ്ലേറ്റിൽ. ഇതേ കടിക്കുന്നു കണ്ടോ, അരിശം കയറിയിട്ടാണ് കേട്ടോ ഫ്രണ്ട്സ്. ഡീ കടിക്കുകയാണോ നീ എന്നെ? അപ്പോൾ ഞാൻ തുടങ്ങാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇനി ഏതു ജന്മം ഞാൻ ഇതുവഴിയേ, ഇനി ഏതു ജന്മം ഞാൻ ഇതുവഴിയേ, അറിയാതെ വിടരുന്ന നാൾ വഴിയേ. ഇനി ഏതു ജന്മം ഞാൻ ഇതുവഴിയേ, അറിയാതെ വിടരുന്ന നാൾ വഴിയേ. ഓർമ്മ പൂക്കുന്ന പുല്ലാങ്കുഴലിൽ ഈണമൊഴുകുന്ന കാലങ്ങളിൽ എൻ്റെ സംഗീതമായി വന്നിരുന്നു. ഇനി ഏതു ജന്മം ഞാൻ ഇതുവഴിയേ, അറിയാതെ വിടരുന്ന നാൾ വഴിയേ. മോഹിച്ചു ഞാനൊരു നാളിലൻ മോഹമായി കൊതിച്ചതെല്ലാം, അറിയാതെ ഞാൻ എൻ്റെ ഓർമ്മതെന്നക്കരെ എന്തിനോ കൊതിച്ചിരുന്നു, എന്തിനോ കാത്തിരുന്നു. പകൽ നിറവിൽ ഞാനലിഞ്ഞു, അറിയാതെ പറയാതെ നടന്നകന്നു. ആരോ പറഞ്ഞെൻ്റെ കാതോരമായി മോഹങ്ങളെല്ലാം വിരിയുമെന്ന്, മോഹങ്ങളെല്ലാം വിരിയുമെന്ന്. ഇനി ഏതു ജന്മം ഞാൻ ഇതുവഴിയേ, അറിയാതെ വിടരുന്ന നാൾ വഴിയേ. ഇനി ഏതു ജന്മം ഞാൻ ഇതുവഴിയേ, അറിയാതെ വിടരുന്ന നാൾ വഴിയേ. കാണുന്നു ഞാൻ എൻ്റെ ബാല്യകാലങ്ങൾ മധുരമായി കൊതിച്ചതെല്ലാം, കാണുന്നു ഞാൻ എൻ്റെ ബാല്യകാലങ്ങൾ മധുരമായി കൊതിച്ചതെല്ലാം. പുലരിതൻ സുന്ദര സ്വപ്നങ്ങളെ പോലെ അറിയാതെ കാത്തുനിന്നു. മഴ നനഞ്ഞൻ മനം പൂത്തു നിന്നു, മാനത്തു മഴമേഘം വിരിഞ്ഞു നിന്നു. പറയാതെ പോയൊരു മോഹങ്ങളെല്ലാം മെല്ലെ വിടർന്നെൻ്റെ നെഞ്ചിൽ, മെല്ലെ
എൻ്റെ നെഞ്ചിൽ ഇനി ഏതു ജന്മം ഞാൻ ഇതുവഴിയേ അറിയാതെ വിടരുന്ന നാൾ വഴിയേ ഓർമ്മ പൂക്കുന്ന പുല്ലാങ്കുഴലിൽ ഈണമൊഴുകുന്ന കാലങ്ങളിൽ എൻ്റെ സംഗീതമായി വന്നിടുമോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് കേട്ടോ എൻ്റെ ആൽബം സോങ്. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു പാട്ടാണ് കേട്ടോ. എൻ്റെ കല്യാണം കഴിയുന്നതിന് മുമ്പ് ഞാൻ +2 ഡിഗ്രിയൊക്കെ പഠിക്കുന്ന ഡിഗ്രി ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ സെക്കൻഡ് ഇയർ വരെ പോയിട്ടുണ്ടായിരുന്നുള്ളൂ. പരീക്ഷ എനിക്ക് എഴുതാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. വീട്ടിൽ അമ്മയ്ക്ക് സുഖമില്ല, പിന്നെ വീട്ടിൽ ഓരോരോ ബുദ്ധിമുട്ടുകൾ. അതുകൊണ്ട് എനിക്ക് ആ സമയത്ത് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് എനിക്ക് ഭയങ്കര വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ പഠിപ്പ് നിർത്തിയിട്ട് എന്തെങ്കിലും ഒരു വർക്കിന് പോകണം എന്നുള്ളൊരു തീരുമാനത്തിൽ അങ്ങനെ നിന്നോട്ട് അങ്ങനെ ഞാൻ കിറ്റക്സിലേക്കാണ് ആദ്യമായിട്ട് ഞാൻ വർക്കിനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അതോടുകൂടി എൻ്റെ പഠനമൊക്കെ അവിടെ നിർത്തി വെച്ചു. ഇപ്പം എനിക്ക് തോന്നും അങ്ങനെ പഠിച്ചിരുന്നെങ്കിൽ എന്ന്. ഇതാരോ ബാക്കിൽ വന്ന് നിൽക്കണ്ടല്ലോ. ഇതാരാ? ഞാനതിന് എന്താണ് അറിയോ പേരിട്ടിരിക്കണേ? എന്താണ് അറിയോ പേരിട്ടിരിക്കണേ? രമ്യ ചേച്ചി എന്താണ് അറിയോ? പാല് കൊടുത്തു. ദേ അവിടെ വെച്ചിട്ടുണ്ട്. രമ്യ ചേച്ചി വന്നിട്ടുണ്ട്. പട്ടിക്കുട്ടിനെ എടുത്തിട്ട് ജിംബ്രു. ഞാൻ ഇപ്പം പാല് വാങ്ങിക്കാനായിട്ട് പോകും രമ്യ ചേച്ചി.